തെക്കുകിഴക്കൻ ഏഷ്യ തന്നെയാണ് ചേനയുടെ ജന്മനാട്. ഇന്ത്യയും ആഫ്രിക്കയുമാണ് ചേനയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ. കേരളത്തിന് പുറമെ മഹാരാഷ്ട്രയിലും ആന്ധ്രാപ്രദേശിലും ഒഡീഷയിലും ഒക്കെയുള്ളവർ ചേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ശരിക്കും പറഞ്ഞാൽ വളരെ കാലം കേടുവരാതിരിക്കും എന്നുള്ളതാണ് ചേനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ചേന എന്ന് പറയുന്നത് നമുക്ക് വറുത്തോ പുഴുങ്ങിയോ കറികളിൽ ചേർത്തോ തോരനായിട്ടോ ബേക്ക് ചെയ്തോ അങ്ങനെ പല രീതിയിൽ കഴിക്കാം. പലപ്പോഴും ധാന്യങ്ങൾക്കൊക്കെ പകരക്കാരനാണ് ചേന. നാരുകളാൽ സമ്പന്നമാണ് ചേന. ഈ പോഷകങ്ങളുടെയൊക്കെ ഒരു ഉറവിടം എന്ന് വേണമെങ്കിൽ പറയാം. മഗ്നീഷ്യം, സിങ്ക്, ഫോസ്ഫറസ് എന്നിവയുടെയൊക്കെ ഒരു പ്രകൃതിദത്ത കലവറയാണ്. കൊഴുപ്പ് കുറച്ച് ആരോഗ്യം തരുന്ന ഒരു നല്ല ഭക്ഷണം. മാത്രവുമല്ല ചേനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് വിറ്റാമിനുകൾ മാത്രമല്ല ഫാറ്റി ആസിഡുകളുണ്ട്, പ്രോട്ടീനുമുണ്ട്. ചേനയിലുള്ള ഗ്ലൂക്കോമിനിൻ രോഗപ്രതിരോധ ശേഷി നൽകും. പ്രമേഹവും രക്തസമ്മർദ്ദവും മലബന്ധവും കുറയ്ക്കാൻ ചേന അത്യുത്തമമാണ്. ചേനയ്ക്കകത്തുള്ള ഗ്രെലിൻ അത് നമുക്ക് കുറച്ച് കഴിച്ചു കഴിയുമ്പോൾ വയറ് നിറഞ്ഞൊരു സന്തോഷം തരും. ഇനി ചേനയെക്കുറിച്ച് പറയേണ്ടതൊരു കാര്യം, ആരോഗ്യമുള്ള ചർമ്മവും യുവത്വവും പ്രധാനം ചെയ്യുന്നതാണ് ചേനയെന്നാണ് ആയുർവേദം പറയുന്നത്. ചേനയിൽ ധാരാളം കാൽസ്യവും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലിനും ഗുണം ചെയ്യും, പല്ലിനും ഗുണം ചെയ്യും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അവരുടെ വളർച്ചയുടെ ഒരു കാലഘട്ടത്തിൽ ചേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമുക്ക് നമ്മുടെ ബാലൻസ്ഡ് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഭക്ഷ്യവസ്തു കൂടിയാണ് ചേന. മിതമായ അളവിലുള്ള ഒരു സ്ലിമ്മിങ് ഫുഡായിട്ടാണ് ഡയറ്റീഷ്യന്മാർ ചേനയെ കാണുന്നത്. ചേനയിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾക്ക് ആൻറ്റിജൻ പ്രോപ്പർട്ടി ഉണ്ട് എന്നതുകൊണ്ടാണിത്. പറഞ്ഞു വരുന്നത് ചേന നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ്.